ഗുഡ് മോർണിംഗ് ചിൽഡ്രൻ. നമുക്ക് പ്രയർ ചൊല്ലാം. കുഞ്ഞു പൈതങ്ങളുടെ സ്നേഹിതനായ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എന്നെ നല്ല കുഞ്ഞാക്കി മാറ്റണമേ, ആമേൻ. അപ്പം നമ്മൾ പഠിക്കാൻ പോണത് മാത്സാണ്. നമ്മൾ ഇംഗ്ലീഷും മലയാളമൊക്കെ തുടങ്ങി മാത്സ് പഠിക്കണ്ടേ? മാത്സ് നമ്മൾ 14 വരെ കഴിഞ്ഞ ടൈമിൽ പഠിച്ചില്ലേ? 14 വരെ എല്ലാവരും ചൊല്ലാനും അതുപോലെ എഴുതാനൊക്കെ പഠിച്ചില്ലേ? ഇത് നമ്മൾ 15 തുടങ്ങി പഠിക്കാൻ പോവാണ്. അപ്പൊ നമ്മളിന്ന് 15, 16 ഈ രണ്ട് നമ്പേഴ്സാണ് നമ്മളിത് പഠിക്കണത്. ഏതൊക്കെ നമ്പറുകളാ? 15, 16. ഇനി ഒന്ന് കൗണ്ട് ചെയ്യാൻ ഒന്ന് എല്ലാവരും ചൊല്ലി നോക്കിയേ. 15, 16, 17, 18, 19, 20. വൺസ് മോർ. 15, 16, 17, 18, 19, 20. ഇതില് ആദ്യത്തെ രണ്ട് നമ്പറാണ് നമ്മളിത് പഠിക്കാൻ പോണത്, 15 and 16. പറഞ്ഞെല്ലാവരും 15, 16. അതെങ്ങനെ എഴുതാൻ നോക്കാം. നമുക്ക് എല്ലാവർക്കും 5 എഴുതാൻ അറിയാം അല്ലെ? നമ്മൾ പഠിച്ചിട്ടില്ലേ 5 എഴുതി? ഇതെല്ലാവരും പഠിച്ചേക്കണതാണ്. ഇതിന്റെ മുൻപിലായിട്ട് ഒരു 1 കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതിനെ വായിക്കുന്ന പേരാണ് എന്ത്? 15. 5 മാത്രം എഴുതിയാൽ പോരാ, 5 എഴുതാം. അതിന്റെ മുൻപിൽ ഒരു 1 കൂടി ഇട്ടത് എന്ന് വായിക്കും. 15, 1 ഇടാ, ഒരു 5 ഇടാ. അപ്പൊ എന്താ വായിക്ക? 15, 15, 15, 15. ഈ 16 എങ്ങനെ എഴുതാ? ഫസ്റ്റ് നമ്മളൊരു 6 ഇട്ടു. ഇതെല്ലാവർക്കും 6 എന്താന്ന് എങ്ങനെയാന്ന് എഴുതുന്നത് അറിയാം. അതിന്റെ മുൻപിൽ ഇതുപോലെ തന്നെ ഒരു 1 ഇട്ടു. അപ്പൊ എന്താ വായിക്ക? 16, 1, 6 ഇട്ടാ വായിക്കും. 16, 16, 16, 16, 16 കണ്ടാ. 15, 16, 15, 16 രണ്ട് നമ്പേഴ്സ് ആണ് നമ്മളിന്ന് പഠിക്കാൻ പോണത്. ഇനി നമ്മുടെ ബുക്ക് എടുക്കാം. ബുക്കില് പേജ് നമ്പർ 51 എടുക്കാം. ഇവിടെ കണ്ട 15, ഇത് നിങ്ങള് ചെയ്യുക, എഴുതാത് നിങ്ങളുടെ റൂൾ കൊണ്ട് ഇതിന്റെ മേലെ ആദ്യം എഴുതാം, എന്നിട്ട് ഇവിടെ തന്നെ എഴുതാം. എല്ലാവർക്കും എഴുതാൻ കിട്ടില്ലേ? അത് ചെയ്യാം. ഇനി അടുത്ത പേജിലെടുക്കാം. അടുത്ത പേജിൽ നോക്കിയേ, ഇവിടെ 1, 2, 3 ആണ് ഓർഡറിൽ കൊടുത്തിട്ടുണ്ട്. 1, 2, 3 എന്നിങ്ങനെ ഓർഡറിൽ 15 വരെ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് അങ്ങനെ കൊണ്ടുപോയിട്ട് ഇതിന് കളർ കൊടുക്കാം. ഇനി ഇവിടെ നോക്കാം, ഇതിനൊരു വിൻഡോ കൊണ്ട് വരച്ചു കൊടുക്കാം, എന്നിട്ട് ഇതിന് കളർ കൊടുക്കാം. ഈ ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്യണം, മനസ്സിലായില്ലേ? ഇനി അടുത്ത പേജ് നോക്കിയേ. 16, 16 ഈ പേജിൽ എഴുതാം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് പേജ് നോക്കിയേ. നെക്സ്റ്റ് പേജിൽ ഇതിന് നിങ്ങൾ 16 വിൻഡോസ് വരച്ച് കൊടുക്കണം, മനസ്സിലായോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എന്തെങ്കിലും തരത്തിലുള്ള വിൻഡോസുകൾ വരച്ചു കൊടുക്കാം, എന്നിട്ട് അതിന് കളർ ചെയ്യാം. ഇനി ഇവിടെ നോക്കിയേ, ഈ ആക്ടിവിറ്റീസ് എന്താണെന്ന് ഇത് നിങ്ങൾ കൗണ്ട് ചെയ്യുക. കൗണ്ട് ചെയ്തിട്ട് എത്ര നമ്പറാണോ കിട്ടുന്നത് ആ നമ്പർ ഇവിടെ എഴുതാം, മനസ്സിലായോ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, മനസ്സിലായില്ലേ? ആ 12 ഒന്ന് ഇവിടെ എഴുതാം. അതുപോലെ ഇത് ഓരോന്നും കൗണ്ട് ചെയ്യുക, ഈ കണ്ണികളിൽ എഴുതാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ആക്ടിവിറ്റീസുകളൊക്കെ ചെയ്യുക, 15, 16 എഴുതി പഠിക്കുക.